ചന്തമിതീറും ലോകമിതാകെ വീതി വന്ന് പരത്തി ചിന്തയിൽ ഞാനും സുന്ദരഗീതിയും കോർക്കുന്നു. മന്ദിരമാകെ വന്ന് കൊറോണ ചേർന്ന് രോഗമതായി മുന്തിയ നാശ കഥകളുമേന്തി തീർക്കുന്നു. അന്തിയുറങ്ങും സന്തതി ബിന്ദുകൾ ജദ്ദിലും രോഗം പിടിക്കുന്നു. അല്ലലിലെല്ലാ ദിക്കുകൾ കൊല്ലിലും പൊല്ലാപ്പായി ഭവിക്കുന്നു. ചിന്തയിൽ മുന്തിയ ഡോക്ടർമാരിലും മാരണം താരെ നടുക്കുന്നു. ചൈനയിൽ നിന്ന് തുടങ്ങി ചൈതന്യം ആകെ ഒടുങ്ങി ഇറ്റലി ചുറ്റിലും മുറ്റമിലെത്തി ഇന്ത്യയിൽ നാശക്കൊടിയുമതേറ്റി. നന്മയിലൂറും മാമലനാടാം കേരള മണ്ണിലും ഇന്ന് നമ്മുടെ മുറ്റത്തെത്തി കൊറോണ ചേരുന്നു. നാടുകൾ താണ്ടി ഭാരത മണ്ണും കാണാൻ വന്നവരിന്ന് നാടിതിലാകെ രോഗത്തിൻ വ്യത തീർക്കുന്നു. ഒന്ന് ചുമച്ചു തുമ്മിയോ എന്നാൽ പടരും ഭീകരനിന്നാണ്. ഇന്നതിൽ തീരാ ദുഃഖിതരായി വീട്ടിലിരിക്കും മട്ടാണ്. എന്നുമേ ഓർക്കണം ഇഷ്ടക്കനികൾ കഷ്ടത തീർക്കും നാളാണ്. മേളകളൊക്കെ പൊലിഞ്ഞു മാളുകളാള് കുറഞ്ഞു. കച്ചവടങ്ങൾ പൂട്ടി വലഞ്ഞു കമ്പോളങ്ങൾ പോയി മറഞ്ഞു. ശൂന്യത തീർത്ത് വണ്ടികൾ ബസ്സും എയ്റോപ്ലെയിനുമെല്ലാം ശോകമായി പലതും ക്യാൻസൽ ചെയ്തത് മാറുന്നു. സൈന്യം കാവൽ നിൽക്കും അതിർത്തി ചെക്കിംഗ് പോസ്റ്റുകളൊന്നായി സവിധം കൊട്ടിയടച്ചത് വാർത്തയും കേൾക്കുന്നു. വണ്ടികളില്ല റോഡുകളായി നഗരികളാകെ ഒതുങ്ങുന്നു. വേദികൾ മസ്ജിദ് അമ്പല ചർച്ചുകൾ താഴുകൾ ഇട്ടത് പൂട്ടുന്നു. വമ്പുകൾ ഇമ്പമിൽ മുമ്പിലൊരുക്കും പള്ളിക്കൂടവും ഒഴിയുന്നു. കാൽപന്തിൻ നാട് കഴിഞ്ഞു ക്രിക്കറ്റിൻ കോള് മറഞ്ഞു. ജാതകഗാഥകളൊക്കെയും നിന്നു ജാതി പിരാന്തിൻ കഥകൾ തീർന്നു. മേനിയിലോവർ കോട്ടും ഗ്ലൗസും മാസ്കും ചൂട്ടിലണിഞ്ഞ് മോക്ഷത്തിന് ഭരണക്കാരും ചേർന്നൊന്നായി. മാനവനെന്നും ശാന്തിയതേകും ജീവിത സൗഖ്യമതേകാൻ മന്നാനിൽ സദശരണം തേടാം നാം ഒന്നാ.